ഹായ് ഫ്രണ്ട്സ്, സാൻഡ്രം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഓർക്കിഡിനെ പറ്റി. അതും ഗ്രൗണ്ട് ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡ് തിങ്ങി നിറഞ്ഞ് നന്നായിട്ട് വളർന്നു നിൽക്കും, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. എന്നാൽ പൂവിടുന്നത് വളരെ കുറച്ചായിരിക്കും. അപ്പം നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഇത് നമ്മളെങ്ങനെയാണ് പരിപാലിച്ച് പോകുന്നതെന്നും ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേ ഈ ചെടി കണ്ടില്ലേ, ഇത് നമുക്ക് കുറേ നാളായിട്ട് നമുക്കിവിടെ ഗ്രൗണ്ട് ഓർക്കിഡ് നല്ല രീതിയിൽ തന്നെയുണ്ട്. നമ്മൾ നിലത്തായാലും ചട്ടിയിലായാലും ഗ്രൗണ്ട് ഓർക്കിഡിനെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്, നന്നായിട്ട് പൂവിടുന്നുണ്ട്. എന്നാൽ ഇത്രയധികം പൂവ് ഈ അടുത്ത കാലത്തെങ്ങും ഇട്ടിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മളതിനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അപ്പം കഴിഞ്ഞ കുറച്ച് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് അതിൽ കണ്ടപ്പം നമ്മുടെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾ ഇതിനെപ്പറ്റി ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത്രയും പൂ ഉണ്ടായതെന്ന്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളിത് റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആണെങ്കിലും നേരത്തെ കാണിച്ചിട്ടുണ്ട്. റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ തൈകൾ നമുക്കൊരു ചട്ടിയിൽ നടാനായിട്ട് പറ്റും. നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച ഒരു ഓർക്കിഡ്, ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് വെച്ച ഒരു ഓർക്കിഡിന് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്കുമൊക്കെ കൂടിയിട്ടാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നത്. പിന്നീട് ഒരു 10-15 ദിവസം നമ്മൾ വളങ്ങളൊന്നും തന്നെ കൊടുക്കാറില്ല. അതിനുശേഷം നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റുകളാണെങ്കിലും, പ്രത്യേകിച്ച് ഇതിനെ വളർന്ന് തഴച്ച് വളർന്നുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഏത് തരം വളങ്ങൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടക്കാലങ്ങളിൽ നമുക്ക് ഏറ്റവും നല്ലത്, ഇതിനെ പെട്ടെന്ന് തഴച്ച് വളരാനായിട്ട് ഇതിനത് പുഷ്ടിച്ച് വളർന്നു വരുന്നതിന് ഏറ്റവും നല്ലതാണ് കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുക എന്നുള്ളത്. കടല പിണ്ണാക്ക് പുളിപ്പിച്ച് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് എങ്ങനെയാണ് പുളിപ്പിക്കുക എന്ന് വെച്ചാൽ, ഇതിനെ രണ്ടോ മൂന്നോ ദിവസം, മാക്സിമം 3 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. അന്നേരം അതിനെ പുളിച്ച് കിട്ടും. എന്നിട്ട് നമുക്കതിൻ്റെ തെളി ഊറ്റിയെടുത്തിട്ട് 10 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഏത് തരം ചെടികളാണെങ്കിലും വളർച്ച നല്ല രീതിയിൽ തന്നെ വരുന്നതായിരിക്കും. എന്നാലിത് പൂവിടുന്ന സമയത്ത് നമുക്ക് കുറച്ച് നല്ല രീതിയിൽ തന്നെ പൂവിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചത് നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ചാരമാണ്. ചാരത്തിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ് പൊട്ടാസ്യം എന്ന് പറയുന്ന ഘടകം. അപ്പം നമ്മൾ ഏത് തരം ചാരമായാലും, ഇപ്പോൾ കരിയില പൊടിച്ചുള്ള ചാരമായാലും, വിറകിൻ്റെ ചാരമായാലും, പേപ്പർ കത്തിച്ച ചാരമായാലും എല്ലാം നമുക്കിതിന് ഉപയോഗിക്കാം. എങ്കിലും ഇതിൽ ഏറ്റവും നല്ലത് നമ്മുടെ വിറക് കത്തിച്ച് കിട്ടുന്ന ചാരമാണ്. ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെടി പൂക്കാൻ പ്രായമായി എന്ന് നമുക്ക് തോന്നുന്ന ആ സമയമാകുമ്പോഴത്തേന് നമുക്കിത് ചാരം ഇട്ട് കൊടുക്കുക. ചാരം എന്ന് പറയുന്നത് ചൂടാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം പൊതുവേ നമ്മുടെ ഓർക്കിഡിന് വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ്. അതിന് നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത്ര നന്നായിട്ട് അത് വളരും. എന്നാൽ ഇതിൻ്റെ വെയിലിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ സൂര്യപ്രകാശം മാത്രമാണ്. കൂടുതലായിട്ട് വെയിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഇത് കണ്ടോ ഈ ഇലയൊക്കെ മഞ്ഞ കളറിൽ ഇങ്ങനെ വരാൻ സാധ്യതയും ക്രമേണ ഇത് കരിഞ്ഞു പോകുന്നതിനുള്ള സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ട് രാവിലെ കുറച്ച് സമയം മാത്രം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിനെ പ്ലേസ് ചെയ്യാനായിട്ട്. മാത്രമല്ല ഇതിന് ഒട്ടും വെയിലില്ലാത്തടത്താണെങ്കിൽ ഇതൊട്ടും തന്നെ പൂക്കത്തുമില്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം എല്ലാവരും ഈ ചാരത്തിൻ്റെ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും 100% ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പൂത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിലും അതുപോലെ ഇത് നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഇതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പം മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുമല്ലോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.